ഇൻഡസ്ട്രിയിൽ 84 ഇയേഴ്സ് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയുടെ സ്മാർട്ട് ഡോർ ലോക്ക് ഓൾ ഓവർ ഇന്ത്യ ഈ കമ്പനിയുടെ പ്രൊഡക്റ്റ് വാങ്ങാനും സാധിക്കും. ദി ടോപ്പ് ബെസ്റ്റ് കമ്പനീസ് ഹോം ഇംപ്രൂവ്മെന്റ് പ്രൊഡക്റ്റ്. ഈ കമ്പനി ഈ പ്രൊഡക്റ്റ് കൊണ്ട് സോൾവ് ചെയ്യുന്നത് 2026 ഫിസിക്കൽ കീ കൊണ്ട് നടക്കുന്നതും അത് നഷ്ടപ്പെടുന്നതുമായിട്ടുള്ള പ്രോബ്ലത്തെയാണ്. 5 രീതിയിൽ ആക്സസ് ചെയ്യാനായി സാധിക്കും: ഫിംഗർ പ്രിന്റ്, പിൻ കോഡ്, RFD കാർഡ്, മെക്കാനിക്കൽ കീ ആൻഡ് മൊബൈൽ ആപ്പ്. 100 ഫിംഗർ പ്രിന്റ്സും 100 RFID കാർഡ്സും സ്റ്റോർ ചെയ്യാൻ കപ്പാസിറ്റി ഉണ്ട്. ഇനി പ്രൈവസി മോഡ് എന്ന് പറഞ്ഞ് ഡിജിറ്റലായി അകത്തു നിന്നും ലോക്ക് ചെയ്യാം. പിന്നെ ബാറ്ററി ഡെഡ് ആയാൽ എമർജൻസി USB-C പോർട്ടും അവൈലബിൾ ആണ്. ഈ പ്രൊഡക്റ്റിന്റെ എക്സാക്ട് നെയിമാണ് YDME 100 NXT സ്മാർട്ട് ഡോർ ലോക്ക്.